ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സുപദാമി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവം ശ്രീരൂപം സകലശാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്താ രാധാ കാന്തോ സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേ ശ്രീ ഋഷഭാനുസുദേവേ പ്രണമാമി ഹരിപ്രിയം. വാച്ഛാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശത്രു. വിദ്യാനന്ദമഹം നമാമി സർവാനന്ദകരം വരം ഹരിനാമകൃതം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായ ദേവ് കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കി ജയ. നിതായ ഗൗര പ്രേമാനന്ദേ ഹരേ. ഹരേ കൃഷ്ണ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്കാരക മദ്ഭാഗ്യ മദാനന്ദാ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീമദ് ഭാഗവതം സപ്തമ സ്കന്ധം 5-ാം അധ്യായം ശ്ലോകം 11. ചണ്ടാമർക്ക പ്രഹ്ലാദനോട് എങ്ങനെയാണ് പറഞ്ഞു ആരാണ് നിനക്ക് ഇതൊക്കെ പറഞ്ഞു തന്നത് എന്ന് തരത്തിൽ ചോദിച്ചു മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നതാണ് അല്ലെ. പ്രഹ്ലാദന്റെ ഉത്തരം പറയുന്നതാണ് 11-ാമത്തെ ശ്ലോകം. നമുക്ക് നോക്കാം. നമോ മാതാജി കാണാലോ സ്ക്രീനല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഹ്ലാദുവാച പരസ്വച്ഛേദ്യ സദ്ഗ്രാഹ പുംസാം യന്മായയാ കൃതാ വിമോഹിതധിയാം ദൃഷ്ടസ്തസ്മൈ ഭഗവതേ നമഃ.
श्रीप्रह्लादुवाच परस्वश्चेत्या सद्ग्राहा पुंसां यन्मायया कृतः विमोहितधियां दृष्टस्तस्मै भगवते नमः। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। श्री प्रह्लादुवाच परस्वशक्ति सत्ग्राहा पुंसां यन्मायया कृतः विमोहितधियां दृष्ट तस्मै भगवते नमः। विमोहितधियां तस्मै भगवते नमः। प्रह्लादुवाच परस्वशेत्या सद्ग्राहा पुंसां यन्मायया कृतः मोहितधियां दृष्ट तस्मै भगवते नमः। हरे कृष्णा प्रभुजी। हरे कृष्णा। श्रीगुरु हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच परस्वच्छेत्य सद्ग्राह पुंसां यन्मायया कृतः विमोहितधियां दृष्टस्तस्मै भगवते नमः। हरे कृष्ण प्रभुजी। हरे कृष्ण। पंकजा श्रीमती हरे कृष्ण। हरे कृष्ण प्रभुजी प्रणाम। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच परस्वश्चत्य सद्ग्रहा पुंसा यन्मयया कृतः विमोहिताधियां दृष्टस्तस्मै भगवते नमः। हरे कृष्ण प्रभुजी प्रणाम। हरे कृष्ण। पद्मकुमारी माताजी हरे कृष्ण। हरे कृष्ण प्रभुजे। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच परस्वश्चेत्य तद्ग्राहा पुंसां यन्मायया कृतः विमोहितधियां दृष्टस्तस्मै भगवते नमः। हरे कृष्ण प्रभु। हरे कृष्ण। मार्गशामदेवस्य माताजी हरे कृष्ण। हरे कृष्णा प्रभुजी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच परस्वश्चेत्य सद्ग्राह पुंसां यन्मायया कृतः विमोहितधियां दृष्टस्तस्मै भगवते नमः। हरे कृष्ण प्रभुजी। हरे कृष्ण। रामचंद्र प्रभु हरे कृष्ण। हरे सद्गुरुजी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच परस्वच्छेत्य सद्ग्राहः पुंसां यन्मायया कृतः विमोहितधियां दृष्टस्तस्मै भगवते नमः। हरे सद्गुरुजी। हरे कृष्ण। सीतारामन माताजी हरे कृष्णा प्रभुजी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच परस्वशित्य सद्ग्राहः पुंसां यन्मयाय कृतः विमोहितधियां दृष्टा तस्मै भगवते नमः। हरे कृष्ण प्रभुजी। हरे कृष्ण। जनान माताजी हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच परस्वच्छेत्य सद्ग्राह पुंसां यन्मायया कृतः
विमोहितधियां दृष्टस्तस्मै भगवते नमः। हरे कृष्णा प्रभु जी। हरे कृष्ण ഭാരതീയമ്മ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. പരസ്വച്ഛേദ്യ സദ്ഗ്രാഹ പുംസാം ജന്മായയാ കൃതഃ വിമോഹിതധിയാം ദൃഷ്ടസ്തസ്മൈ ഭഗവതേ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജിമാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच परस्वच्छेद्य सद्ग्राहाः पुंसां यन्मायया कृतः विमोहितधियां दृष्ट तस्मै भगवते नमः। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ചൊല്ലിക്കോളൂ. ഹരേ ओम കൃഷ്ണ. नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच परस्वच्छेत्य सद्ग्राह पुंसां यन्मायया कृतः विमोहित अधियां दृष्टस्तस्मै भगवते नमः। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच परस्त्वचेत्य सद्ग्राह पुंसां यन्मायया कृतः विमोहितधियां दृष्टा तस्मै भगवते नमः। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. വനപ്ര മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच परस्वच्छेद्य सद्ग्राह पुंसां यन्मायया कृतः विमोहितधियां दृष्टस्तस्मै भगवते नमः। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ശോഭാജി മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच परस्वच्छेन्द्र सद्ग्राह पुंसामिन्मायया विमोहितधियां दृष्टस्तस्मै भगवते नमः। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ആയുധമംഗള വികസന ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु। प्रणाम प्रभु। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच परस्वच्छेद्य सद्ग्राह पुंसां यन्मायया कृतः विमोहितधियां दृष्ट तस्मै भगवते नमः। हरे कृष्ण प्रभु। थैंक यू प्रभु। ഹരേ കൃഷ്ണ. ജഗാചാര്യ മാതാജി ചൊല്ലിക്കോളൂ. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय परस्वच्छेत्य सद्ग्राह श्री प्रह्लाद उवाच परस्वच्छेत्य सद्ग्राह पुंसां यन्मायया कृतः विमोहितधियां दृष्ट तस्मै भगवते नमः। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. തലപ്രതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. അൺമ്യൂട്ട് ചെയ്തു. തലപ്രതി മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच परस्वच्छेद्य सद्ग्राह पुंसायन्मायया कृता विमोहितधियां दृष्टे तस्मै भगवते नमः। हरे कृष्ण। ഹരേ കൃഷ്ണ. പ്രസന്നകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। प्रणामम। പ്രണാമം ചൊല്ലിക്കോളൂ. ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच परस्वच्छेद्य सद्ग्राह पुंसां यन्मायया कृतः विमोहितधियां दृष्टा तस्मै भगवते नमः। हरे कृष्ण प्रभु जी। थैंक यू। ഹരേ കൃഷ്ണ. നർമ്മദ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी।
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീപ്രഹ്ലാദ ഉവാച പരസ്വച്ഛേത്യ സദ്ഗ്രാഹ പുംസാമന്മായയാ കൃതഃ വിമോഹിതധിയാം ദൃഷ്ടസ്തസ്മൈ ഭഗവതേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീപ്രഹ്ലാദ ഉവാച പരസ്വച്ഛേത്യ സദ്ഗ്രാഹ പുംസാം യന്മായയാ കൃതാഃ വിമോഹിതധിയാൻ ദൃഷ്ടസ്തസ്മൈ ഭഗവതേ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പ്രഹ്ലാദ ഉവാച പരസ്വച്ഛേത്യ സദ്ഗ്രാഹ പുംസായന്മായയാ കൃതഃ വിമോഹിതധിയാം ദൃഷ്ട തസ്മൈ ഭഗവതേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത് വരുന്ന ശ്ലോകം ചൊല്ലാം. ഉത്തരം പ്രഹ്ലാദൻ മറുപടി പറഞ്ഞു, മനുഷ്യന്റെ ബുദ്ധിയെ വ്യാമോഹിപ്പിച്ച് എന്റെ മിത്രം, എന്റെ ശത്രു എന്നിങ്ങനെയുള്ള ഭേദചിന്ത അവൻ സൃഷ്ടിക്കുന്നത് ആരുടെ ബാഹ്യശക്തിയാണോ ആ ശക്തിയുടെ ഉടമയായ ഭഗവാന് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. തീർച്ചയായും ഇപ്പോഴാണ് ഞാനത് യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നത്. ആധികാരിക സ്രോതസ്സുകളിൽ നിന്നും മുമ്പേ കേട്ടിരുന്നെങ്കിലും. ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ഭഗവത്ഗീത 5:18 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനീചൈവ ശപാഗേ ച പണ്ഡിതാ സമദർശിന. യഥാർത്ഥ ജ്ഞാനമുള്ള വിനയാന്വിതരായ പണ്ഡിതന്മാർ അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായിയെയും നായമാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടെ വീക്ഷിക്കും. പണ്ഡിത യഥാർത്ഥത്തിൽ അറിവുള്ളവർ, എല്ലാറ്റിനെ കുറിച്ചും പൂർണ്ണജ്ഞാനമുള്ള സമചിത്തരായ ഉന്നത ഭക്തർ ഒരു ജീവിയെയും ശത്രുവായോ മിത്രമായോ കാണുന്നില്ല. നേരെ മറിച്ച് അവർ വിശാലമായ വീക്ഷണത്തോടെ എല്ലാവരെയും കൃഷ്ണന്റെ ഭാഗമായി കാണുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ ജീവേര സ്വരൂപമായ കൃഷ്ണര നിത്യദാസ. ഓരോ ജീവസത്തെയും ഭഗവാന്റെ അംശഭാഗം എന്ന നിലയിൽ ഭഗവാനെ സേവിക്കുവാൻ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. ശരീരത്തിന്റെ ഓരോ ഭാഗവും മുഴുവൻ ശരീരത്തെയും സേവിക്കുന്നത് പോലെ പരമപുരുഷന്റെ വൃത്യൻ എന്ന നിലയ്ക്ക് എല്ലാ ജീവസത്തുക്കളും സമരാണ്. പക്ഷേ ഒരു വൈഷ്ണവൻ തന്റെ സ്വാഭാവികമായ വിനയം മൂലം ഓരോ ജീവസത്തെയും പ്രഭു എന്ന് സംബോധന ചെയ്യും. ഓരോ ഭൃത്യനും ഉന്നതനാണെന്നും അയാളിൽ നിന്നും തനിക്ക് ധാരാളം പഠിക്കാനുണ്ടെന്നും ഒരു വൈഷ്ണവൻ കരുതുന്നു. അപ്രകാരം അയാൾ ഭഗവാന്റെ മറ്റെല്ലാ ഭക്തരെയും പ്രഭു അഥവാ യജമാനന്മാരായി അംഗീകരിക്കുന്നു. എല്ലാവരും ഭഗവാന്റെ ദാസന്മാരാണെങ്കിലും ഒരു വൈഷ്ണവ ദാസൻ അവന്റെ വിനയം മൂലം മറ്റൊരു ദാസനെ തന്റെ യജമാനായി കാണുന്നു. യജമാനെ കുറിച്ചുള്ള ധാരണ ആധ്യാത്മിക ഗുരുവിനെ കുറിച്ചുള്ള ധാരണയിൽ നിന്നും ആരംഭിക്കുന്നു. യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദോ യസ്യ അപ്രസാദാൻ നഗതീതു തോപി. ആധ്യാത്മിക ഗുരുവിന്റെ കാരുണ്യത്താൽ ഒരുവന് കൃഷ്ണന്റെ അനുഗ്രഹം ലഭിക്കുന്നു. ആധ്യാത്മിക ഗുരുവിന്റെ കാരുണ്യമില്ലാത്ത ഒരു പുരോഗതിയും നേടാനാവില്ല. സമത്വശാസ്ത്രം അറിയാമെങ്കിൽ ചിന്തിക്കുന്നു. സാക്ഷാൽഹരിത്വേന സമസ്തശാസ്ത്രേ ഉക്തസ്തദാ വാസുദേവ സദ്ഭി ഹിന്ദു പ്രഭോര്യാ പ്രിയേവദസ്യ വന്ദേ ഗുരു ശ്രീ ചരണ വിന്ദം.
ആധ്യാത്മിക ഗുരു ഭഗവാനോളം തന്നെ ആദരിക്കപ്പെടണം. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹമാണ് ഭഗവാന്റെ ഏറ്റവും വിശ്വസ്തനായ സേവകൻ. ഇത് എല്ലാ വേദങ്ങളും അംഗീകരിച്ചിട്ടുള്ളതും എല്ലാ പ്രാമാണികന്മാരാലും പിന്തുടരപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ശ്രീഹരിയുടെ അഥവാ ശ്രീകൃഷ്ണ ഭഗവാന്റെ യഥാർത്ഥ പ്രതീതിയായ അത്തരമൊരു ആധ്യാത്മിക ഗുരുവിന് ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഭഗവത് വൃത്യനായ ആധ്യാത്മിക ഗുരു ഈ വ്യക്തി എൻ്റെ ശത്രുവാണ്, അത് എൻ്റെ മിത്രമാണ് എന്നിങ്ങനെ ചിന്തിക്കുന്ന മായയുടെ കുരുക്കുകളിൽ നിന്നും ബദ്ധാത്മാവുകളെ മോചിപ്പിക്കുന്ന ഭഗവാന്റെ ഏറ്റവും വിശ്വസ്തമായ ജോലിയിൽ വ്യാപൃതനായിരിക്കും. വാസ്തവത്തിൽ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാൻ എല്ലാ ജീവസത്തകളുടെയും സുഹൃത്തും എല്ലാ ജീവസത്തുകളും പരമോന്നതനായ ഭഗവാന്റെ ശാശ്വത സേവകരുമാണ്. ഏകത്വം സാധ്യമാകുന്നത് ഈ ഗ്രാഹ്യത്താലാണ്. അല്ലാതെ നാം ഓരോരുത്തരും ഈശ്വരനോ അല്ലെങ്കിൽ ഈശ്വരന് തുല്യരോ ആണെന്ന കൃത്രിമ ചിന്തയാലല്ല. ഈശ്വരൻ പരമോന്നതനായ യജമാനും നാം എല്ലാവരും അദ്ദേഹത്തിന്റെ ദാസന്മാരുമാകിയാൽ ഒരേ വിധാനത്തിലാണെന്നുള്ള ഗ്രാഹ്യമാണ് ശരിയായ അറിവ്. പ്രഹ്ലാദനെ അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ഗുരു നാരദൻ നേരത്തെ തന്നെ പഠിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും ഒരു വ്യാമോഹിതാത്മാവിന് ഒരുവൻ തന്റെ സുഹൃത്താണെന്നും മറ്റൊരുവൻ ശത്രുവാണെന്നും ചിന്തിക്കുവാൻ എങ്ങനെ കഴിയുന്നു എന്ന് പ്രഹ്ലാദൻ അതിശയിച്ചു. ഒരുവൻ ദ്വന്ദ്ഭാവത്തിന്റെ തത്വശാസ്ത്രം പിന്തുടരുന്നിടത്തോളം ഒരാളെ തന്റെ മിത്രമായും മറ്റൊരാളെ ശത്രുവായും കരുതുന്നു. അങ്ങനെയുള്ള ഒരാൾ മായയുടെ പിടിയിലാണെന്ന് മനസ്സിലാക്കണം. എല്ലാ ജീവസത്തകളും ഈശ്വരനാണെന്ന മായാവാദി ദാർശനികന്റെ ചിന്തയും തെറ്റിദ്ധാരണയാണ്. ആരും ഈശ്വരന് തുല്യനോ അല്ല. വൃത്യന് യജമാനന് തുല്യനാകാനാവില്ല. വൈഷ്ണവ തത്വശാസ്ത്ര പ്രകാരം യജമാനൻ ഒന്നാണ്, സേവകരും ഒന്നാണ്. യജമാനും സേവകനും തമ്മിലുള്ള വ്യത്യാസം മുക്താവസ്ഥയിൽ പോലും തുടരും. ബദ്ധാവസ്ഥയിൽ ചില ജീവസത്തകൾ നമ്മുടെ സുഹൃത്തുക്കളാണെന്നും ചില ജീവസത്തകൾ നമ്മുടെ ശത്രുക്കളാണെന്നും നമുക്ക് തോന്നുന്നു. അങ്ങനെ നാം ദ്വൈതഭാവത്തിലാകുന്നു. എന്നാൽ മുക്താവസ്ഥയിലെ സങ്കല്പം അനുസരിച്ച് ഈശ്വരൻ യജമാനും ജീവസത്തുകൾ അദ്ദേഹത്തിന്റെ ഭൃത്യന്മാരുമെന്ന നിലയിൽ ഒന്നുമാണ്. 12ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ സയദാനുവ്രത പുംസാം പശുബുദ്ധിർവിവിദ്യതേ അന്യേഷ തദാന്യോഹമിതി വേദഗദാസതി. സയദാനുവ്രത പുംസാം പശുബുദ്ധിർവിവിദ്യതേ അന്യേഷ തദാന്യോഹമിതി വേദഗദാസതി. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ പറ്റും. അനുപ്രതി മാതാജി ഇപ്പൊ ചൊല്ലാൻ പറ്റും. ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സയദാനുവ്രത പുംസാം പശുബുദ്ധിർവിവിദ്യതേ അന്യ ഏഷ തദാന്യോഹ ഇതി ഭേദഗത സതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനുപ്രതി മാതാജി ചൊല്ലിക്കൊടുപ്പിച്ചെല്ലാം പറ്റും. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊടുപ്പിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ വാസുദേവായ സയദാനുവ്രത പുംസാം പശുബുദ്ധിർവിവിദ്യതേ അന്യ ഏഷ തദാനോ ഹമിതി ഭേദഗദാ സതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാന്തദേവി മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ സയദാനുവൃത പുംസാം പശുബുദ്ധിർവിവിദ്യതേ അന്യ ഏഷ തദോന്യ അഹമതി ഭേദഗദാ സതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പവിത്ര ശാന്തി പ്രദാസി മാതാജി ചൊല്ലിക്കൊള്ളുന്നു.
हरे कृष्ण प्रभु जी प्रणाम प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। यदानुवृत पुंसां पशुबुद्धिर्विभिद्यते अन्येष यत्तदान्योऽहमिति भेदगदा सदी। हरे कृष्ण प्रभु जी। हरे कृष्ण। गीता सी माता जी से हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। शुरू। ओम नमो भगवते वासुदेवाय। स यदानुव्रत पुंसां पशुबुद्धिर्विभिद्यते अन्य एष तदान्योऽहमिति भेदगता सती। हरे कृष्ण प्रभु जी। हरे कृष्ण। गीता माता जी से हरे कृष्ण। हरे कृष्ण प्रभु जी प्रणामं प्रभु जी। प्रणाम। ओम नमो भगवते वासुदेवाय। स यदानुव्रत पुंसां पशुबुद्धिर्विभिद्यते अन्य एष तदान्योऽहम् इति भेदगता सदी। हरे कृष्ण प्रभु जी। हरे कृष्ण। गदानुव्रत माता जी हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। स यदानुव्रत पुंसां पशुबुद्धिर्विभिद्यते अन्य एष तदान्योऽहम् इति भेदगता सती। हरे कृष्णा प्रभु जी। हरे कृष्ण। वैष्णव परन माता जी हरे कृष्ण प्रभु जी। ओम कृष्ण। नमो भगवते वासुदेवाय। स यदानुव्रत पुंसां पशुबुद्धिर्विभिद्यते अन्य एष तदान्यो अहमिति भेदगदा सती। हरे कृष्णा प्रभु जी। हरे कृष्णा। हरे कृष्ण। जय जी माता जी हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। स यदानुव्रत पुंसां पशुबुद्धिर्विभिद्यते अन्येष तदान्योऽहमिति भेदगता सती। हरे कृष्ण प्रभु जी। हरे कृष्ण। जय। ജീവസത്തിയുടെ ഭക്തിയുത സേവനം മൂലം ഭഗവാൻ അയാളിൽ സംതൃപ്തനാകുമ്പോൾ ആ വ്യക്തി ശത്രുക്കളെന്നോ മിത്രങ്ങളെന്നോ താനെന്നോ ഉള്ള ഭേദചിന്തയില്ലാത്ത പണ്ഡിതനായിത്തീരുന്നു. അപ്പോൾ അവൻ ബുദ്ധിപൂർവം ഇങ്ങനെ ചിന്തിക്കുന്നു, നാം ഓരോരുത്തരും ഈശ്വരന്റെ നിത്യദാസന്മാരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് തമ്മിൽ യാതൊരു ഭിന്നതയുമില്ല. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി പ്രഹ്ലാദന്റെ ഗുരുക്കന്മാരും അസുരനായ പിതാവും അവന്റെ ബുദ്ധി എങ്ങനെയാണ് മലിനപ്പെട്ടതെന്ന് ചോദിച്ചപ്പോൾ പ്രഹ്ലാദൻ പറഞ്ഞു, എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ബുദ്ധി മലിനപ്പെട്ടിട്ടില്ല, മറിച്ച് എന്റെ ആധ്യാത്മിക ഗുരുവിന്റെയും എന്റെ നാഥനായ കൃഷ്ണന്റെയും കാരുണ്യത്താൽ ആരും എന്റെ ശത്രുവും ആരും എന്റെ മിത്രവുമല്ലെന്ന് ഞാനിപ്പോൾ പഠിച്ചു. വാസ്തവത്തിൽ നമ്മളെല്ലാവരും കൃഷ്ണന്റെ ശാശ്വത സേവകരാണ്. പക്ഷേ ബാഹ്യശക്തിയുടെ പ്രേരണ നിമിത്തം നാം ഭഗവാനിൽ നിന്നും വേറിട്ട് പരസ്പരം ശത്രുക്കളെന്നും മിത്രങ്ങളെന്നും ചിന്തിക്കുന്നു. ഈ തെറ്റിദ്ധാരണ ഇപ്പോൾ തിരുത്തപ്പെട്ടിരിക്കുന്നു. അതിനാൽ സാധാരണ മനുഷ്യജീവികളെ പോലെ ഞാൻ ഈശ്വരനാണെന്നും മറ്റുള്ളവർ എന്റെ ശത്രുക്കളെന്നും മിത്രങ്ങളാണെന്നും ഇനി ഒരിക്കലും ഞാൻ ചിന്തിക്കില്ല. ഇപ്പോൾ ഞാൻ ശരിയായ രീതിയിൽ ചിന്തിക്കുന്നു. അതായത് നാം ഓരോരുത്തരും ഈശ്വരന്റെ നിത്യദാസന്മാരാണെന്നും പരമോന്നതനായ യജമാനെ സേവിക്കുകയാണ് നമ്മുടെ കർത്തവ്യമെന്നും ആ കർത്തവ്യം നിറവേറ്റപ്പെടുമ്പോൾ നമുക്ക് ദാസന്മാരെന്ന നിലയിൽ ഏകത്വത്തിന്റെ വിധാനത്തിൽ നിൽക്കാൻ കഴിയുമെന്നും അസുരന്മാർ എല്ലാവരെയും ശത്രുവായോ മിത്രമായോ കരുതുന്നു. പക്ഷേ എല്ലാവരും ഭഗവാന്റെ ശാശ്വത ഭൃത്യന്മാരാകിയാൽ ഒരേ തലത്തിലാണെന്ന് വൈഷ്ണവർ പറയുന്നു. അതിനാൽ വൈഷ്ണവർ ഒരിക്കലും മറ്റു ജീവസ്ഥകളെ മിത്രങ്ങളായോ ശത്രുക്കളായോ കാണുന്നില്ല. പകരം അവർ
കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് നമ്മളെല്ലാം പരമോന്നതനായ ഭഗവാന്റെ സേവകൻ എന്ന നിലയിൽ ഒന്നാണെന്നും, പക്ഷെ നാം നമ്മുടെ വിലപ്പെട്ട ജീവിതം മിത്രങ്ങളുടെയും ശത്രുക്കളുടെയും രാഷ്ട്രങ്ങളെയും സമൂഹങ്ങളെയും മറ്റ് സംഘടനകളെയും സൃഷ്ടിക്കുവാൻ വേണ്ടി പാഴാക്കുകയാണെന്നും ഓരോരുത്തരെയും പഠിപ്പിക്കുന്നു. എല്ലാവരും കൃഷ്ണാബോധത്തിന്റെ തലത്തിലേക്ക് വരികയും അപ്രകാരം ഭഗവാന്റെ ഭൃത്യർ എന്ന നിലയിൽ തുല്യരാണെന്ന വികാരം അനുഭവിക്കുകയും ചെയ്യണം. ലോകത്തിൽ 84 ലക്ഷം ജീവി വർഗങ്ങൾ ഉണ്ടെങ്കിലും ഒരു വൈഷ്ണവൻ ഈ ഏകത്വം അനുഭവിക്കുന്നു. ഏകത്വം അനുപശ്യത എന്ന് ഈശോപനിഷത്ത് ഉപദേശിക്കുന്നു. ഒരു ഭക്തൻ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയും ഓരോ ജീവസത്തെയും ഭഗവാന്റെ ശാശ്വത സേവകനായി കാണുകയും ചെയ്യണം. ഈ കാഴ്ചപ്പാടിനെ ഏകത്വം എന്ന് വിളിക്കുന്നു. യജമാനും ഭൃത്യനും അവരുടെ ആധ്യാത്മിക വ്യക്തിത്വം നിമിത്തം ഒന്നാകുന്നു. ഇതും ഏകത്വമാണ്. അപ്രകാരം വൈഷ്ണവരുടെ ഏകത്വ സങ്കല്പം മായാവാദികളുടെ നിന്നും വിഭിന്നമാണ്. പ്രഹ്ലാദ് മഹാരാജാവ് എങ്ങനെയാണ് കുടുംബത്തിന്റെ പ്രതിയോഗിയായി തീർന്നതെന്ന് ഹിരണ്യകശിപു അവനോട് ചോദിച്ചു. കുടുംബത്തിലെ ഒരംഗം ഒരു ശത്രുവിനാൽ വധിക്കപ്പെട്ടാൽ കുടുംബാംഗങ്ങളെല്ലാം സ്വാഭാവികമായും ആ ഘാതകനെ ശത്രുവായി കാണും. പക്ഷെ പ്രഹ്ലാദൻ ആ ശത്രുവിനോട് സൗഹൃദത്തിലാണെന്ന് ഹിരണ്യകശിപു മനസ്സിലാക്കി. അതിനാൽ അദ്ദേഹം ചോദിച്ചു, നിന്നിൽ ഇത്തരത്തിലൊരു ബുദ്ധി ആരാണ് സൃഷ്ടിച്ചത്? നീ സ്വയം വളർത്തിയതാണോ ഈ അവബോധം? നീ ഒരു ചെറിയ ബാലകനാകിയാൽ ഈ രീതിയിൽ ചിന്തിക്കാൻ നിന്നെ ആരെങ്കിലും പ്രേരിപ്പിച്ചിട്ടുണ്ടാവും. വിഷ്ണുവിന് അനുകൂലമായൊരു മനോഭാവം വളർത്താൻ ഭഗവാൻ അനുകൂലമായിരിക്കുമ്പോൾ മാത്രമേ കഴിയുകയെന്ന് സ യഥാനുവ്രത എന്ന് പറയുവാൻ പ്രഹ്ലാദ് മഹാരാജാവ് ആഗ്രഹിച്ചു. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ കൃഷ്ണൻ എല്ലാവരുടെയും സുഹൃത്താണ്. സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി ഗച്ഛതി. സുഹൃതം എനിക്ക് ശ്ലോകം അറിയില്ല. സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി ഗച്ഛതി. ഭഗവാൻ കോടിക്കണക്കിന് ജീവസത്തുകളിൽ ആരുടെയും ശത്രുവല്ല, മറിച്ച് എല്ലായ്പ്പോഴും എല്ലാവരുടെയും സുഹൃത്താണ്. ഇതാണ് ശരിയായ അവബോധം. ഭഗവാൻ ശത്രുവാണെന്ന് ആരെങ്കിലും കരുതിയാൽ അവന്റെ ബുദ്ധി പശുബുദ്ധി, ഒരു മൃഗത്തിന്റെ ബുദ്ധി ആയിരിക്കും. അവൻ ഇങ്ങനെ തെറ്റായി ചിന്തിക്കും. ഞാൻ എന്റെ ശത്രുവിൽ നിന്നും വ്യത്യസ്തനാണ്, എന്റെ ശത്രു എന്നിൽ നിന്നും വ്യത്യസ്തനാണ്, ശത്രു ഇത് ചെയ്തു, അതിനാൽ അവനെ കൊല്ലുകയാണ്. എന്റെ ധർമ്മം. ഇത്തരം തെറ്റായ സങ്കല്പത്തെ ഈ ശ്ലോകത്തിൽ വേദ ഗദാസതി എന്ന് വിളിച്ചിരിക്കുന്നു. എല്ലാവരും ഭഗവാന്റെ ദാസന്മാരാണെന്നതാണ് വാസ്തവം. ശ്രീ ചൈതന്യ മഹാപ്രഭു ചൈതന്യ ചരിതാമൃതത്തിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ ജീവര സ്വരൂപഹായ കൃഷ്ണര നിത്യദാസ. ഭഗവാന്റെ ദാസന്മാരെന്ന നിലയിൽ നമ്മൾ ഒന്നാണ്. അവിടെ ശത്രുതയുടെയും സൗഹൃദത്തിന്റെയും പ്രശ്നമില്ല. നമ്മൾ ഓരോരുത്തരും ഭഗവാന്റെ ദാസന്മാരാണെന്ന് വാസ്തവത്തിൽ മനസ്സിലാക്കുന്ന വർഷം ശത്രുവെന്നും മിത്രവുമെന്നുമുള്ള ചിന്തയ്ക്ക് എവിടെയാണ് പ്രസക്തി? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി എല്ലാവരും സൗഹൃദത്തിലാകണം. ഓരോരുത്തരും മറ്റുള്ളവരുടെ ഭഗവത് സേവനത്തെ ശ്ലാഘിക്കുകയും സ്വന്തം സേവനത്തിൽ അഹങ്കരിക്കാതിരിക്കുകയും ചെയ്യണം. ഇതാണ് വൈഷ്ണവ ചിന്തയുടെ, വൈകുണ്ഠ ചിന്തയുടെ രീതി. സേവന നിർവഹണത്തിൽ സേവകന്മാർ തമ്മിൽ ശത്രുതയും മാത്സര്യവും ഉണ്ടായേക്കാം. പക്ഷേ വൈകുണ്ഠ ലോകങ്ങളിൽ ഒരു ഭൃത്യന്റെ സേവനത്തെ മറ്റൊരു ഭൃത്യൻ അഭിനന്ദിക്കുന്നു.
അഭിനന്ദിക്കുന്നു, വിമർശിക്കുന്നില്ല. ഇതാണ് വൈകുണ്ഠത്തിലെ മത്സരം. അവിടെ ഭൃത്യന്മാർക്കിടയിൽ ശത്രുതയില്ല. ഓരോരുത്തരെയും അവരുടെ കഴിവിനനുസരിച്ച് ഭഗവത് സേവനം ചെയ്യുവാൻ അനുവദിക്കുകയും അന്യരുടെ സേവനങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്യണം. ആ വിധത്തിലാണ് വൈകുണ്ഠത്തിലെ പ്രവർത്തനങ്ങൾ. എല്ലാവരും ദാസന്മാരാകിയാൽ ഒരേ തലത്തിലാണ്. എല്ലാവരും അവരവരുടെ കഴിവിനനുസരിച്ച് സേവനമനുഷ്ഠിക്കുവാൻ അനുവദിക്കപ്പെടുകയും ചെയ്യുന്നു. ഭഗവത്ഗീത 15:15 സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ ഇവിടെ പറയുന്നു സർവസ്വജാഹൃദയസന്നിവിഷ്ടോ മത്തസ്മൃതിജ്ഞാനം. ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരുന്ന് അവരവരുടെ മനോഭാവത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ പ്രചോദനം നൽകുന്നു. ഭഗവാൻ ഭക്തർക്കും അഭക്തർക്കും വ്യത്യസ്ത രീതികളിലുള്ള പ്രേരണകളാണ് നൽകുന്നത്. അഭക്തർ ഭഗവാന്റെ പ്രാമാണികത്വത്തെ ചോദ്യം ചെയ്യുന്നവരാണ്. അതിനാൽ അവിടുന്ന് അവർക്ക് ജന്മങ്ങൾ തോറും അദ്ദേഹത്തെ വിസ്മരിച്ച് പ്രകൃതിയുടെ നിയമങ്ങളാൽ ശിക്ഷിക്കപ്പെടുവാൻ ഇടയാകുന്ന വിധത്തിൽ പ്രവർത്തിക്കുവാനുള്ള പ്രചോദനങ്ങൾ നൽകുന്നു. പക്ഷേ വളരെ ആത്മാർത്ഥമായി ഭഗവാന്റെ സേവനങ്ങളിൽ മുഴുകുവാൻ ആഗ്രഹിക്കുന്ന ഭക്തർക്ക് അദ്ദേഹം അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ വ്യത്യസ്ത തരത്തിലുള്ള പ്രേരണകൾ നൽകുന്നു. ഭഗവത്ഗീത 10:10 ഭഗവാൻ പറയുന്നത് പോലെ ഇപ്പൊ 10:10 പറയുന്നു, പ്രേമഭക്തിയോടെ സദാ എന്നെ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. എല്ലാവരും വാസ്തവത്തിൽ കൃത്യരാണ്, ശത്രുക്കളോ മിത്രങ്ങളോ അല്ല. ഓരോ ജീവസത്തെയും വിവിധ ഭഗവത് നിർദ്ദേശങ്ങൾക്ക് കീഴിൽ പ്രവർത്തിക്കുകയും അയാളുടെ മനോഭാവത്തിനനുസരിച്ച് അദ്ദേഹത്താൽ നയിക്കപ്പെടുകയും ചെയ്യും. ചിലപ്പോൾ ഈ ഒരു ശ്ലോകം ഓം നമോ ഭഗവതേ വാസുദേവായ. സയേഷാത്മാ സപരേദ്യ ബുദ്ധിഭിർ ദുരത്യാനുക്രമണോ നിരൂപ്യതേ മുക്ഷ്യന്തി യദ്വർമ്മനി വേദവാദിനാം ബ്രഹ്മാദയോ ഹേഷ്യ വിനത്തി മേ മതിം. സയേഷാത്മാ സ്വപരേത്യ ബുദ്ധിഭിർ ദുരത്യാനുക്രമണോ നിരൂപ്യതേ മുക്ഷ്യന്തി യദ്വർമ്മനി വേദവാദിനോ ബ്രഹ്മാദയോ ഹേഷ വിനത്തി മേ മതിം. എല്ലായ്പ്പോഴും ശത്രുമിത്രഭാവങ്ങളിൽ ചിന്തിച്ചിരിക്കുന്നവർക്ക് സ്വന്തം ഉള്ളിലുള്ള പരമാത്മാവിനെ മനസ്സിലാക്കാൻ കഴിയില്ല. അവരെ കുറിച്ച് എന്തിന് ഉത്കൃഷ്ടരും വൈദിക സാഹിത്യങ്ങളിൽ നിപുണരുമായ ബ്രഹ്മാവിനെ പോലുള്ള വ്യക്തികൾക്ക് പോലും ചിലപ്പോൾ ഭക്തിയുത സേവന തത്വങ്ങൾ പിന്തുടരുന്നതിൽ സംഭ്രമിക്കാറുണ്ട്. അതേ സാഹചര്യം സൃഷ്ടിക്കുന്ന പരമദിയോത്തമനായ ഭഗവാൻ തന്നെ നിങ്ങൾ ശത്രുക്കൾ എന്ന് വിളിക്കപ്പെടുന്നവരുടെ പക്ഷം ചേരാനുള്ള ബുദ്ധി എനിക്ക് നൽകി. പ്രഹ്ലാദ് മഹാരാജാവ് തുറന്നു സമ്മതിച്ചു, എന്റെ പ്രിയപ്പെട്ട ഗുരുക്കന്മാരെ, വിഷ്ണു ഭഗവാൻ നിങ്ങളുടെ ശത്രുവാണെന്ന് നിങ്ങൾ തെറ്റായി ചിന്തിക്കുന്നു. പക്ഷെ അദ്ദേഹം എന്നോട് പ്രിയമുള്ളവനാകിയാൽ അദ്ദേഹം എല്ലാവരുടെയും സുഹൃത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ നിങ്ങളുടെ ശത്രുവിന്റെ പക്ഷം ചേരുന്നുവെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. പക്ഷേ അദ്ദേഹം എനിക്ക് വലിയൊരു അനുഗ്രഹം നൽകിയിരിക്കുകയാണ്. ജയ.
നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം ഭംഗും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധരം ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലയേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ ജയ ഗുരുമരാജ് ജയ തായ ഗൗര പ്രേമാനന്ദേ. ഹരേ ഹരേ കൃഷ്ണ. ഇവിടെ ചണ്ട അമർക്ക ചോദിച്ചിട്ടുള്ള എന്താണ്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവസാനമായിട്ട് എടുത്തു അല്ലെ? അല്ലയോ കുലനന്ദന, നിന്റെ ബുദ്ധിക്ക് സംഭവിച്ച ഈ മാലിന്യം നിന്നാൽ ഉണ്ടായതാണോ അതോ നിന്റെ ശത്രുക്കളാൽ ഭവിച്ചതാണോ? നിന്റെ ഗുരുക്കന്മാരായ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതേക്കുറിച്ച് കേൾക്കാൻ വളരെ ആകാംക്ഷയുണ്ട്. ദയവായി ഞങ്ങളോട് സത്യം പറയുക അല്ലെ? എന്താണ്? അസുരന്മാരൊക്കെ ദേവന്മാരോട് എപ്പോഴും ശത്രുതയുള്ളതാണ് അല്ലെ? പ്രത്യേകിച്ചും ഹിരണ്യകശിപുവിന് ഭഗവാനോട് അല്ലെ, വിഷ്ണുവിനോട് ശത്രുതയുള്ളതാണ് അല്ലെ? ആ വിഷ്ണുവിനെ കുറിച്ചിട്ടാണ് ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നത് അല്ലെ? അതുകൊണ്ടാണ് പറഞ്ഞത്, ഹിരണ്യകശിപു പറഞ്ഞത് ഇവന്റെ ബുദ്ധിയെ ആരോ ഭ്രമിപ്പിച്ചിരിക്കുന്നു, ഇവന്റെ ബുദ്ധിയിൽ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു നൽകിയിരിക്കുന്നു. ഇത് ആരാണ് എന്നാണ് ചോദ്യം അല്ലെ? ഇപ്പോ ഈ ചണ്ടാമർക്ക ഇവരോട് പ്രത്യേകം ശ്രദ്ധിക്കുവാനൊക്കെ ആയിട്ട് പറയുകയുണ്ടായി അല്ലെ? അപ്പോ ചണ്ടാമർക്ക അതുകൊണ്ടാണ് ചോദിക്കുന്നത്, നിന്റെ ബുദ്ധി ഇങ്ങനെ മലിനപ്പെട്ടിരിക്കുന്നത് ശത്രുക്കളെ കൊണ്ട്, ആരെങ്കിലും ശത്രുക്കളായിട്ടുള്ളവരാണോ ചെയ്തിട്ടുള്ളത്? നേരത്തെ ഹിരണ്യകശിപു പറഞ്ഞു, വൈഷ്ണവരാരെങ്കിലും വേഷപ്രച്ഛന്നരായിട്ടൊക്കെ വന്നിട്ട് ഈ പ്രഹ്ലാദൻ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, വിഷ്ണുവിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടാകും, അത് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു അല്ലെ? അപ്പൊ അതിനുള്ള ഉത്തരമായിട്ട് ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നതാണ്, മനുഷ്യന്റെ ബുദ്ധിയെ വ്യാമോഹിപ്പിച്ച് എന്റെ മിത്രം, എന്റെ ശത്രു എന്നിങ്ങനെയുള്ള ഭേദചിന്ത അവനിൽ സൃഷ്ടിക്കുന്ന ആരുടെ ബാഹ്യശക്തിയാണോ ആ ശക്തിയുടെ ഉടമയായ ഭഗവാനി ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. തീർച്ചയായും ഇപ്പോഴാണത് ഞാനത് യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നത്. ആധികാരിക സ്രോതസ്സുകളിൽ നിന്നും മുമ്പേ കേട്ടിരുന്നെങ്കിലും ാണ് എന്റെ ശത്രു എന്റെ മിത്രം എന്നുള്ള ഭേദചിന്ത ഉണ്ടാക്കുന്നത് എന്താണ്? ഭഗവാന്റെ മായാശക്തിയുടെ സ്വാധീനത്താലാണ്. അതാണ് ഈ അസുരന്മാർക്കൊക്കെ ഭഗവാന്റെ മായാശക്തിയുടെ സ്വാധീനത്തിൽ പെട്ടിട്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത് അല്ലെ? എന്നാൽ അതേ ശക്തിയുടെ ഉടമയായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് എനിക്ക് ഈ ബുദ്ധി നൽകുന്നത് അല്ലെ? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഭഗവാൻ നൽകുന്നതാണ് അല്ലെ?
അതുപോലെ തന്നെ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരും അല്ലെ, നേരത്തെ നമ്മൾ പറഞ്ഞു നാരദ മുനിയാണ് ഭഗവാനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പ്രഹ്ലാദ് മഹാരാജാവിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം. കയാതുവിന്റെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ ഈ കാര്യങ്ങളൊക്കെ പഠിക്കുകയുണ്ടായിരുന്നു. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യം പ്രഭുപാദരുടെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. 5 പറയുന്നത്, ഒരു പണ്ഡിതനായിട്ടുള്ള വ്യക്തി അല്ലെ എല്ലാവരെയും സമദൃഷ്ടിയോടെ നോക്കിക്കാണുന്നു, സമദൃഷ്ടിയോടെ ദർശിക്കുന്നു. എന്തുകൊണ്ടാണ്? എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാൻ അല്ലെ. ഒരു ബ്രാഹ്മണനെ ആയാലും ഒരു ചണ്ടാളിനെ ആയാലും ഒരു പട്ടിയെ ആയാലും എല്ലാവരെയും, ആനയെയും എല്ലാവരെയും സമദൃഷ്ടിയോടെ ദർശിക്കുന്നു. അവരുടെ ആ ശരീരത്തെയല്ല കാണുന്നത്. പണ്ഡിതനായിട്ടുള്ള ഒരു വ്യക്തി അവരുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവിനെയാണ് കാണുന്നത്. എല്ലാവരും പരമാത്മാവിന്റെ അംശം തന്നെയാണ് അല്ലെ. അവരുടെ ആ കർമ്മങ്ങൾക്കനുസരിച്ച് വിവിധ ശരീരങ്ങൾ ലഭിച്ചു അല്ലെ. അല്ലാതെ അവരുടെ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവ്, അല്ലാതെ ആനയുടെ ഹൃദയത്തിന് വേറെ പരമാത്മാവ്, പട്ടിയുടെ ഹൃദയത്തിന് വേറെ പരമാത്മാവ് അങ്ങനെയില്ല അല്ലെ. മനുഷ്യന്റെ ഹൃദയത്തിൽ അതേ പരമാത്മാവ് തന്നെയാണ് പട്ടിയുടെ ആയാലും ആനയുടെ ആയാലും പന്നിയുടെ ആയാലും ചണ്ടാളിന്റെ ആയാലും എല്ലാവരുടെ ഹൃദയത്തിലും അതേ പരമാത്മാവ് തന്നെ അല്ലെ. അതുകൊണ്ട് തന്നെ ആ പരമാത്മാവിന്റെ ഭാഗമായിരിക്കുന്ന ആ ജീവാത്മാവിനെ സമദൃഷ്ടിയോടെ ദർശിക്കുന്നു. യഥാർത്ഥ ജ്ഞാനമുള്ള വിജ്ഞാനിതനായ പണ്ഡിതന്മാർ അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായമാംസം ഭക്ഷിക്കുന്ന ചണ്ടാളിനെയും സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്നു. പണ്ഡിത യഥാർത്ഥത്തിൽ അറിവുള്ളവർ, എല്ലാറ്റിനെ കുറിച്ചും പൂർജ്ഞാനമുള്ളവർ, വിമുക്തരായവർ, ഒരു ജീവിയെയും ശത്രുവായും മിത്രമായും കാണുന്നത്. നേരെ മറിച്ച് അവർ വിശാലമായ വീക്ഷണത്തോടെ എല്ലാവരെയും കൃഷ്ണന്റെ ഭാഗമായിട്ട് കാണുന്നു. എല്ലാവരും ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ്. അതുപോലെ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു, ജീവേര സ്വരൂപഹൈ കൃഷ്ണേര നിത്യദാസ. ഓരോ ജീവസത്തെയും ഭഗവാന്റെ നിത്യദാസനാണ്. അംശം എന്ന ഭാഗം, അംശഭാഗം എന്ന നിലയിൽ ഭഗവാനെ സേവിക്കുവാൻ ഉദ്ദേശിക്കപ്പെട്ടതാണ്. വരുന്നത് എല്ലാ ജീവസത്തകളും ഭഗവാന്റെ ശാശ്വതരായിട്ട് സേവകരാണ് എന്നാണ്. ആ ഒരു അവസ്ഥയെ കുറിച്ച് മറന്നുപോയത് കൊണ്ടാണ് ഈ ഭൗതിക ലോകത്തില് ഇങ്ങനെ വിഷമിക്കുന്നത്. ശരീരത്തിന്റെ ഓരോ ഭാഗവും മുഴുവൻ ശരീരത്തെയും സേവിക്കുന്നത് പോലെ പരമപുരുഷന്റെ ഭൃത്യൻ എന്ന നിലയ്ക്ക് എല്ലാ ജീവസത്തകളും സമരാണ്. പക്ഷേ ഒരു വൈഷ്ണവൻ തന്റെ സ്വാഭാവികമായ വിനയം മൂലം ഓരോ ജീവസത്തെയും പ്രഭു എന്ന് സംബോധന ചെയ്യുന്നു. ഓരോ ഭൃത്യനും ഉന്നതനാണെന്നും അയാളിൽ നിന്നും തനിക്ക് ധാരാളം പഠിക്കാനുണ്ടെന്നും ഒരു വൈഷ്ണവൻ കരുതുന്നു. അപ്രകാരം അയാൾ ഭഗവാന്റെ മറ്റെല്ലാ ഭക്തരെയും പ്രഭു അഥവാ യജമാനന്മാരായി അംഗീകരിക്കുന്നു. എല്ലാവരും ഭഗവാന്റെ ദാസന്മാരാണെന്നും ഒരു വൈഷ്ണവദാസൻ അവന്റെ വിനയം മൂലം മറ്റൊരു ദാസനെ തന്റെ യജമാനായി കാണുന്നു. യജമാനെ കുറിച്ചുള്ള ധാരണ ആധ്യാത്മിക ഗുരുവിനെ കുറിച്ചുള്ള ധാരണയിൽ നിന്നും ആരംഭിക്കും. അപ്പൊ എല്ലാവരെയും അഭിസംബോധന ചെയ്യുന്നതാണ് കൃഷ്ണാഭത്തിൽ പ്രഭു എന്ന് പറയുന്നു. ഇപ്പൊ വൈഷ്ണവര് അല്ലെ, അവരെന്താണ്? ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നതാണ്. അപ്പൊ അവരെയും പ്രഭു എന്ന് അഭിസംബോധന ചെയ്യുന്നു. അവർ ഞങ്ങളുടെ യജമാനന്മാരാണ്, വഴികാട്ടികളാണ്, ഞങ്ങൾക്ക് ഉപദേശങ്ങൾ നൽകുന്നവരാണ്. അതുകൊണ്ട് അങ്ങനെ അവരെയും വിളിക്കും അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു ദീക്ഷാഗുരു, ശിഷ്യാഗുരു. നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു വരുന്നവരൊക്കെ ശിഷ്യാഗുരുക്കന്മാരും പരിണാമദീക്ഷിതന്മാരൊക്കെ ആധ്യാത്മിക ഗുരു. ഇവിടെ പറയുന്നത് ഈ ഒരു ധാരണ ആരംഭിക്കുന്നത് ആധ്യാത്മിക ഗുരുവിനുള്ള ധാരണയിൽ നിന്നാണ്. വിശ്വനാഥ ചക്രവർത്തി അല്ലെ, യസ്യപ്രസാദാത് ഭഗവത് പ്രസാദോ യസ് ആ പ്രസാദാൻ നഗതി. ആധ്യാത്മിക ഗുരുവിന്റെ കാരണത്താൽ ഒരുവിന് കൃഷ്ണന്റെ അനുഗ്രഹം ലഭിക്കുന്നു. ആധ്യാത്മിക ഗുരുവിന്റെ കാരണമില്ലാത്ത ഒരു പുരോഗതിയും നേടാനായിട്ട് സാധിക്കില്ല.
അപ്പൊ ഭഗവാന്റെ പ്രതീതിയാണ് ഗുരു എന്നതിനെ കുറിച്ച് ആ ഗുരു അഷ്ടകത്തിൽ പറയുന്നു അല്ലെ. സാക്ഷാൽ ഹരിത്വേന സമസ്ത ശാസ്ത്രേ ഉക്തസ്തഭാവ്യതയെ സദ്വി കിന്തു പ്രബോധ്യാപ്തസ്യ വന്ദേ ഗുരുസ്യ ചരണായ. സാക്ഷാൽ ഹരിത്വേന സമസ്ത, സാക്ഷാൽ ഭഗവാനോളം തന്നെ ആദരിക്കപ്പെടേണ്ടതാണ് ഗുരു എന്ന് സർവശാസ്ത്രങ്ങളും പറയുന്നുണ്ട്. ആധ്യാത്മിക ഗുരു ഭഗവാനോളം തന്നെ ആദരിക്കപ്പെടണം. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹമാണ് ഭഗവാന്റെ ഏറ്റവും വിശ്വസ്തനായ സേവകൻ. എല്ലാ വേദങ്ങളും അംഗീകരിച്ചതും എല്ലാ പ്രാമാണികന്മാരും പിന്തുടരപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ശ്രീഹരിയുടെ അഥവാ കൃഷ്ണന്റെ യഥാർത്ഥ പ്രതീതിയായ അത്തരമൊരു ആധ്യാത്മിക ഗുരുവിന് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇപ്പൊ ഗുരു അഷ്ടകം അല്ലെ, നമ്മൾ മംഗളാരതിക്കൊക്കെ ഗുരു അഷ്ടകമാണ് ചൊല്ലുന്നത്. ഇപ്പൊ ഇവിടെ നമുക്കറിയാം രാധാ ഗോവിന്ദനാണ് നമ്മൾ പൂജകളൊക്കെ ചെയ്യുന്നത്. ആരെയാണ് സ്തുതിക്കുന്നത്? ഗുരുവിനെയാണ് സ്തുതിക്കുന്നത്. പ്രാപ്തസ്യ കല്യാണ ഗുണനവസ്യ വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം എന്ന് തുടങ്ങിയിട്ട് ഈ 8 ശ്ലോകങ്ങളിലും ആരെയാണ് പറയുന്നത്? ഗുരുവിനെയാണ് അല്ലെ. എല്ലാ ശ്ലോകങ്ങളുടെയും അവസാനം എന്താ പറയുന്നത്? വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. ഇങ്ങനെയുള്ള ആധ്യാത്മിക ഗുരുവിന്റെ പാദങ്ങളിൽ ഞാൻ ശരണം പ്രാപിക്കും. എന്താണ്? ഗുരുവിനോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഭഗവാന്റെ ഭക്തി സേവനങ്ങളിൽ എപ്പോഴും ഏർപ്പെട്ടിരിക്കുന്ന ആ ഗുരു നമുക്ക് കാരുണ്യം നൽകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോ അങ്ങനെയുള്ള ഗുരുവിന്റെ കാരുണ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കൂ എന്നാണ്. ആധ്യാത്മിക ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്, ഭഗവാനോളം തന്നെ ആരാധിക്കപ്പെടേണ്ടതാണ് എന്ന് ഇടവ വിശ്വനാഥ ചക്രവർത്തി താക്കൂർ പറഞ്ഞു. അല്ലെ, ഗുരു പൂജ അല്ലെ ഒക്കെ നമ്മൾ നടത്താറുണ്ട്. രാവിലെ ഈ ഗുരു അഷ്ടകത്തിന് മുഴുവൻ ഗുരുവിനെ കുറിച്ചാണ് സ്തുതിക്കുന്നത്. ഇസ്കോണിന്റെ എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെയാണ്. എന്നാൽ വൃന്ദാവനത്തിന്റെ വ്യത്യസ്തമാണ്. ഇവിടെ ഈ ഗുരു അഷ്ടകം ശ്രീലപ്രഭുപാദരെ പൂജ ചെയ്യുമ്പോഴാണ് പാടുന്നത്. മംഗളാരതിക്ക് മുന്നേ ആയിട്ട് ശ്രീലപ്രഭുപാദര സമാധിയിലെ ആരതിയുണ്ട്. അപ്പോൾ ഇത് ചൊല്ലും. രാധാശ്യാം സുന്ദർ കൃഷ്ണ ബലരാമ ഗവർണത്തായുടെ മുന്നില് വിഭാവരി ശേഷ ആലോക പ്രവേശ മിത്രാചാരി എന്ന് തുടങ്ങുന്ന ആ കീർത്തനമാണ് അവിടെ ചൊല്ലുക. ബാക്കി എല്ലാ ഇസ്കോൺ ക്ഷേത്രങ്ങളിലും എന്താ മംഗളാരതിക്ക് ഗുരുവാഷ്ടകം തന്നെയാണ് ചൊല്ലുന്നത്. ഇതിനാണ് ഗുരുവിന്റെ കാരുണ്യത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ വൃന്ദാവനത്തിന് അതിനു മുന്നേ തന്നെ, മംഗളാരതിയുടെ മുന്നേ തന്നെ ഗുരുവിനെ പ്രഭുപാദന്റെ ആ ആരതി, പ്രഭുപാദ സമാധിയിൽ ആരതി നടന്നു. അപ്പൊ അവരെ അവിടെ ചൊല്ലുന്നുണ്ട് ഗുരുവാഷ്ടകം. അതുകൊണ്ടാണ് ഇപ്പുറം വീണ്ടും ചൊല്ലാതിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയുള്ളൂ എന്നാണ്. ഭഗവത് ഭക്തനായ ആധ്യാത്മിക ഗുരു ഈ വ്യക്തി എന്റെ ശത്രുവാണ്, ഇതെന്റെ മിത്രമാണ് എന്നിങ്ങനെ ചിന്തിപ്പിക്കുന്ന മായയുടെ ഗുരുക്കളിൽ നിന്നും ബദ്ധാത്മാവുകളെ മോചിപ്പിക്കുന്ന ഭഗവാന്റെ ഏറ്റവും വിശ്വസ്തമായ ജോലിയിൽ വ്യാപൃതനായിരിക്കുന്നു. വാസ്തവത്തിൽ പരമദിവ്യപുരുഷനായ ഭഗവാൻ എല്ലാ ജീവസത്തുകളുടെയും സുഹൃത്തും എല്ലാ ജീവസത്തുകളും പരമോന്നതനായ ഭഗവാന്റെ ശാശ്വത സേവനം. ആധ്യാത്മിക ഗുരു വളരെ വലിയൊരു കാര്യമാണ് ചെയ്യുന്നത്. എന്താണ് ചെയ്യുന്നത്? എല്ലാവരെയും മായയുടെ കുരുക്കുകളിൽ നിന്നും മോചിതരാക്കുന്നു. മായയുടെ ആ കെണിയിൽ നിന്നും, മായയുടെ കുരുക്കിൽ നിന്നും എല്ലാവരെയും മോചിപ്പിക്കുന്നു. അവർക്കൊക്കെ ഹരിനാമം നൽകുന്നു, ഹരിനാമ ദീക്ഷ നൽകി അവരെ ശിഷ്യന്മാരായി സ്വീകരിച്ചിട്ട് അവരൊക്കെ ഭഗവാന്റെ സേവനങ്ങളിൽ വ്യാപൃതരാക്കി.
അപ്പൊ എല്ലാവരും ഭഗവാന്റെ സേവകരാണ്. വിവരസ്വരൂപഹായ കൃഷ്ണേര നിത്യദാസ. ഏകത്വം സാധ്യമാകുന്ന ഇത്തരത്തിൽ അല്ലാതെ നാം ഓരോരുത്തരും ഈശ്വരനോ അല്ലെങ്കിൽ ഈശ്വരന് തുല്യരോ ആണെന്ന കൃത്രിമ ചിന്തയാലല്ല. ഈശ്വരൻ പരമോന്നതനായ യജമാനൻ, നമ്മളെല്ലാവരും അദ്ദേഹത്തിന്റെ ദാസന്മാരുമാകാൻ ഒരേ വിധാനത്തിലാണെന്നുള്ള ഗ്രാഹ്യമാണ് ശരിയായ അറിവ്. അല്ലെ, മായാവതികളൊക്കെ എന്താണ്? ഞാനും ഈശ്വരൻ, നീയും ഈശ്വരൻ, എല്ലാവരും ഈശ്വരൻ, നീ നാരായണൻ, ഞാനും നാരായണൻ, എല്ലാവരും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ഇങ്ങനെ സംബോധന ചെയ്തിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു പിന്നീട് ഇതൊക്കെ തിരുത്തി കൊടുക്കുകയുണ്ടായി. നമ്മളൊക്കെ ഭഗവാന്റെ സേവകരാണ്. ഈശ്വരൻ പരമോന്നതനായ യജമാനൻ, നാം എല്ലാവരും അദ്ദേഹത്തിന്റെ ദാസന്മാരും അതേ വിധാനത്തിലുള്ള ഗ്രാഹ്യമാണ് ശരിയായത്. പ്രഹ്ലാദനെ അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ഗുരു നാരദൻ ഇത് നേരത്തെ തന്നെ പഠിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും ഒരു വ്യാമോഹിത ആത്മാവിന് ഒരുവൻ തന്റെ സുഹൃത്താണെന്നും മറ്റൊരുവൻ ശത്രുവാണെന്നും ചിന്തിക്കുവാൻ എങ്ങനെ കഴിയുന്നുവെന്ന് പ്രഹ്ലാദൻ അതിശയിച്ചിരിക്കുന്നു. നേരത്തെ തന്നെ എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും നാരദമുനി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ദ്വന്ദ്ങ്ങൾ, അല്ലെ, ശത്രു മിത്രം എന്നുള്ള ആ വേർതിരിവ് ഇത് എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് അതിശയിച്ചു എന്നാണ്. നേരത്തെ തന്നെ ആ ഗുരുകുലത്തിൽ വെച്ചിട്ട് തന്നെ പറഞ്ഞു, അല്ലെ, ശത്രു മിത്രം, അല്ലെ, എന്നുള്ള ആ വ്യത്യാസം ഇത് ശരിയായ രീതിയല്ല എന്ന് പറയും. ഒരു ദ്വന്ദ്ഭാവത്തിന്റെ തത്വശാസ്ത്രം പിന്തുടരുന്നിടത്തോളം ഒരാളെ തന്റെ മിത്രമായും മറ്റൊരാളെ ശത്രുവായും കരുതുന്നു. അങ്ങനെയുള്ള ഒരാൾ മായയുടെ പിടിയിലാണെന്ന് മനസ്സിലാക്കുന്നത് എല്ലാ ജീവസ്തുക്കളും ഈശ്വരനാണെന്ന മായാവതി ദാർശനികന്റെ ചിന്തയും തെറ്റിദ്ധാരണയാണ്. ആരും ഈശ്വരന് തുല്യനുമല്ല, വൃത്തിന് യജമാനന് തുല്യനാകാനാവില്ല. വൈഷ്ണവ തത്വശാസ്ത്രപ്രകാരം യജമാനൻ ഒന്നാണ്, സേവകരും ഒന്നാണ്. യജമാനും സേവകരും തമ്മിലുള്ള വ്യത്യാസം മുക്താവസ്ഥയിൽ പോലും ബദ്ധാവസ്ഥയിൽ ചില ജീവസത്തുകൾ നമ്മുടെ സുഹൃത്തുക്കളാണെന്നും ചില ജീവസത്തുകൾ നമ്മുടെ ശത്രുക്കളാണെന്നും നമുക്ക് തോന്നുന്നു. അങ്ങനെ നാം ദ്വൈതഭാവത്തിലാകുന്നു. എന്നാൽ മുക്താവസ്ഥയിൽ സങ്കല്പം അനുസരിച്ച് ഈശ്വരൻ യജമാനും ജീവസത്തുകൾ അദ്ദേഹത്തിന്റെ ഭൃത്യന്മാരെന്ന നിലയിൽ ഒന്നുമാണ്. അപ്പൊ ഭഗവാന്റെ സേവകരാണെന്ന നിലയിൽ നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. എല്ലാവരും ഭഗവാന്റെ മക്കളാണ്, എല്ലാവരും ഭഗവാന്റെ അംശമാണ്, എല്ലാവരും ഭഗവാന്റെ സേവകരാണ്. അവിടെ വലുത് ചെറുത് ശത്രു മിത്രം ഇങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും. പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ജീവസത്തിയുടെ ഭക്തിത സേവനം മൂലം ഭഗവാൻ അയാളിൽ സംതൃപ്തനാകുമ്പോൾ ആ വ്യക്തി ശത്രുക്കളെന്നോ മിത്രങ്ങളെന്നോ താനെന്നോ ഉള്ള ഭേദചിന്തയില്ലാത്ത പണ്ഡിതനായിത്തീരുന്നു. അപ്പോൾ അവൻ ബുദ്ധിപൂർവം ഇങ്ങനെ ചിന്തിക്കുന്നു, നാം ഓരോരുത്തരും ഈശ്വരന്റെ നിത്യദാസന്മാരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് തമ്മിൽ യാതൊരു ഭിന്നതയുമില്ല എന്നത്. ഇതാണ് ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എല്ലാവരും ഭഗവാന്റെ സേവകരാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുമ്പോൾ എന്താണ് ശത്രു മിത്രു എന്നുള്ള ആ ഭേദ വ്യത്യാസം ഉണ്ടാവുന്നില്ല എന്നാണ് ഇപ്പോഴത്തെ. പ്രഭാതർ പറയുന്നു, പ്രഹ്ലാദന്റെ ഗുരുക്കന്മാരും അസുരന്റെ പിതാവും അവന്റെ ബുദ്ധി എങ്ങനെയാണ് മലിനപ്പെട്ടതെന്ന് ചോദിച്ചപ്പോൾ പ്രഹ്ലാദൻ പറഞ്ഞു, എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ബുദ്ധി മലിനപ്പെട്ടില്ല, മറിച്ച് എന്റെ ആധ്യാത്മിക ഗുരുവിന്റെയും എന്റെ നാഥനായ കൃഷ്ണന്റെയും കാരുണ്യത്താൽ ആരും എന്റെ ശത്രുവും ആരും എന്റെ മിത്രവുമല്ലെന്ന് ഞാനിപ്പോൾ പഠിച്ചു. വാസ്തവത്തിൽ നമ്മളെല്ലാവരും കൃഷ്ണന്റെ സേവകരാണ്. പക്ഷെ ബാഹ്യശക്തിയുടെ പ്രേരണ നിമിത്തം നാം ഭഗവാനിൽ നിന്നും വേറിട്ട് പരസ്പരം ശത്രുക്കളെന്നും മിത്രങ്ങളെന്നും ചിന്തിക്കുന്നു. ഈ തെറ്റിദ്ധാരണ ഇപ്പോൾ തിരുത്തപ്പെട്ടിരിക്കുന്നു. അതിനാൽ സാധാരണ മനുഷ്യജീവികളെ പോലെ ഞാൻ ഈശ്വരനാണെന്നും മറ്റുള്ളവർ എന്റെ ശത്രുക്കളെന്നും മിത്രങ്ങളെന്നും ഇനി ഒരിക്കലും ഞാൻ ചിന്തിക്കില്ല. ഇപ്പോൾ ഞാൻ ശരിയായ രീതിയിൽ ചിന്തിക്കുന്നു. അതായത് നാം ഓരോരുത്തരും ഈശ്വരന്റെ നിത്യദാസന്മാരാണെന്നും പരമോന്നതനായ യജമാനെ സേവിക്കുകയാണ് നമ്മുടെ കർത്തവ്യമെന്നും ആ കർത്തവ്യം നിറവേറ്റപ്പെടുമ്പോൾ നമുക്ക് ദാസന്മാരെന്ന നിലയിൽ ഏകത്വത്തിന്റെ വിധാനത്തിൽ നിൽക്കാൻ കഴിയുമെന്നും. ഇവിടെ പ്രഹ്ലാദ് മഹാരാജ് പറയുന്ന എന്റെ ബുദ്ധി മലിനപ്പെട്ടിട്ടില്ല, ഇപ്പൊ ഞാൻ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ അസുരന്മാരുടെ ബുദ്ധിയാണ് മലിനപ്പെട്ടില്ല, അല്ലെ, അവരാണ് ശത്രുവാണ്, അല്ലെ. അസുരന്മാരെല്ലാത്തവരും എല്ലാവരും എന്താണ്
ഞങ്ങളുടെ ശത്രുക്കളാണ് ദേവന്മാരും ഭഗവാനും എല്ലാം ഞങ്ങളുടെ ശത്രുക്കൾ ആണെന്ന് ചിന്തിക്കുന്നത് എന്ന് പറയുന്നു. പ്രഹ്ലാദ് മഹാരാജാവ് എങ്ങനെയാണ് കുടുംബത്തിന്റെ പ്രതിയോഗിയായി തീർന്നതെന്ന് ഹിരണ്യകശിപു അവനോട് ചോദിച്ചു. കുടുംബത്തിലെ ഒരംഗം ഒരു ശത്രുവിനാൽ വധിക്കപ്പെട്ടാൽ കുടുംബാംഗങ്ങളെല്ലാം സ്വാഭാവികമായും ആ ഘാതകനെ ശത്രുവായി കാണും. അല്ലെ, നേരത്തെ ഹിരണ്യാക്ഷനെ വിഷ്ണു വധിച്ചിരിക്കുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവനോട് വിഷ്ണുവിനോട് ശത്രുതയുള്ളവരായിരിക്കും എല്ലാവരും ആ കുടുംബത്തിലെ. പിന്നെ നീ മാത്രം എങ്ങനെയാണ് ഇതിൽ നിന്നും മാറിയത് എന്നാണ് ചോദിക്കുന്നത്. പക്ഷെ പ്രഹ്ലാദൻ ആ ശത്രുവിനോട് സൗഹൃദത്തിലാണെന്ന് ഹിരണ്യകശിപു മനസ്സിലാക്കി. അതിനാൽ അദ്ദേഹം ചോദിച്ചു, നിന്നിൽ ഇത്തരത്തിലൊരു ബുദ്ധി ആരാണ് സൃഷ്ടിച്ചത്? നീ സ്വയം വളർത്തിയതാണോ ഈ അവബോധം? നീ ഒരു ചെറിയ ബാലകനാകയാൽ ഈ രീതിയിൽ ചിന്തിക്കുവാൻ നിന്നെ ആരെങ്കിലും പ്രേരിപ്പിച്ചിട്ടുണ്ടാവാം. വിഷ്ണുവിനു അനുകൂലമായൊരു മനോഭാവം വളർത്താൻ ഭഗവാൻ അനുകൂലമായിരിക്കുമ്പോൾ മാത്രമേ കഴിയുകയുള്ളെന്ന് പറയുവാൻ പ്രഹ്ലാദ് മഹാരാജാവ് ആഗ്രഹിച്ചു. ഇതാണ് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭക്തിത സേവനത്തിൽ ഏർപ്പെടാനും ഒക്കെ സാധിക്കും അല്ലെ. അപ്പൊ ഭഗവാൻ തന്നെയാണ് അദ്ദേഹത്തിന് ബുദ്ധി നൽകിയിട്ടുള്ളത്. സുഹൃതം സർവഭൂതാനാം നത്വമശം. ഭഗവാൻ എല്ലാവരുടെയും സുഹൃത്താണ്. ഭഗവാൻ കോടിക്കണക്കിന് ജീവസത്തകളിൽ ആരുടെയും ശത്രുവല്ല, മറിച്ച് എല്ലായ്പ്പോഴും എല്ലാവരുടെയും സുഹൃത്താണ്. ഇതാണ് ശരിയായ അവബോധം. ഭഗവാൻ ശത്രുവാണെന്ന് ആരെങ്കിലും കരുതിയാൽ അവന്റെ ബുദ്ധി പശുബുദ്ധി, ഒരു മൃഗത്തിന്റെ ബുദ്ധി ആയിരിക്കും. അവൻ ഇങ്ങനെ തെറ്റായി ചിന്തിക്കും. ഞാൻ എന്റെ ശത്രുവിൽ നിന്ന് വ്യത്യസ്തനാണ്, എന്റെ ശത്രു എന്നിൽ നിന്ന് വ്യത്യസ്തനാണ്, ശത്രു ഇത് ചെയ്തു അതിനാൽ അവനെ കൊല്ലുകയാണ് എന്റെ ധർമ്മം ആണ്. പ്രഹ്ലാദ് മഹാരാജ് വേറെ അവരുടെ ബുദ്ധി, അസുരന്മാരുടെ ബുദ്ധിയാണ് ഇപ്പോൾ തെറ്റായിട്ടുള്ള ബുദ്ധി, അവരുടെ ബുദ്ധിയാണ് മൃഗത്തിൻ്റെതായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നു. ഇത്തരം തെറ്റായ സങ്കല്പത്തെ ഈ ശ്ലോകത്തിൽ ഭേദഗതാസതി എന്ന് വിളിച്ചിരിക്കുന്നു. എല്ലാവരും ഭഗവാന്റെ ദാസന്മാരാണെന്നതാണ് വാസ്തവം. ശ്രീ ചൈതന്യ മഹാപ്രഭു ചൈതന്യ ചരിതാമൃതത്തിൽ സ്വീകരിച്ചിട്ടുള്ളവരെ ജീവര സ്വരൂപഹോയ് കൃഷ്ണര നിത്യദാസ്. പ്രഭു അതിൽ വീണ്ടും പറയാം, നേരത്തെ ശ്ലോകത്തിലും ഉണ്ടായിരുന്നു അല്ലെ. അതാണ് നമ്മുടെ ശരിയായ അവസ്ഥ, അതാണ് നമ്മുടെ ശരിയായ ഐഡന്റിറ്റി. നമ്മളൊക്കെ ഭഗവാന്റെ നിത്യദാസന്മാരാണ്, സേവകരാണ് എന്നുള്ള കാര്യം അല്ലെ. അത് മറന്ന് നമ്മൾ മറ്റുള്ള ഈ ഭൗതിക ലോകത്തിലെ മറ്റുള്ള ആരുടെയൊക്കെ സേവകരാണ് അല്ലെ. ഓഫീസിൽ പോയാൽ ബോസിന്റെ സേവകര്, മറ്റുള്ള വീട്ടിലെ അച്ഛനമ്മമാര് മക്കളുടെ സേവകര്, അല്ലെങ്കിൽ മക്കൾ അച്ഛനമ്മമാരുടെ സേവകർ, ഭാര്യ ഭർത്താവിന്റെ സേവകർ, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യ, ഇങ്ങനെ എല്ലാവരും മറ്റുള്ളവരുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഭഗവാന്റെ സേവനങ്ങൾ മറന്നുകൊണ്ട് തന്നെ. അതുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തില് കഷ്ടപ്പെടുന്നത്, വിഷമിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ആരുടെ സേവകരാണ്? ഭഗവാന്റെ നിത്യ സേവകരാണ്. ഭഗവാന്റെ ദാസന്മാരെന്ന നിലയിൽ നമ്മൾ ഒന്നാണ്. ഇവിടെ ശത്രുതയുടെയും സൗഹൃദത്തിന്റെയും പ്രശ്നമില്ല. നമ്മൾ ഓരോരുത്തരും ഭഗവാന്റെ ദാസന്മാരാണ്. വാസ്തവത്തിൽ മനസ്സിലാക്കുന്ന വർഷം ശത്രുവെന്നും മിത്രമുള്ള ചിന്തയ്ക്ക് എവിടെയാണ് പ്രസക്തി എന്ന്. നമ്മളൊക്കെ ഭഗവാന്റെ സേവകരാണ്. അപ്പോൾ ശത്രു മിത്രം എന്നുള്ള ആ ചിന്തയ്ക്ക് സ്ഥാനമില്ല എന്ന് പറഞ്ഞു. പ്രഭാതർ പറയുന്നു, ഭഗവാന്റെ സേവനത്തിന് വേണ്ടി എല്ലാവരും സൗഹൃദത്തിലാകണം എന്ന് പറഞ്ഞു. മറ്റുള്ളവരുടെ സേവനത്തെ ശ്ലാഘിക്കുകയും അവർ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ പ്രശംസിക്കപ്പെടുകയും അതുപോലെ തന്നെ സ്വന്തം സേവനങ്ങളിൽ അഹങ്കരിക്കാതിരിക്കുകയും ചെയ്യണം. ഇതാണ് വൈഷ്ണവ ചിന്തയുടെ, വൈകുണ്ഠ ചിന്തയുടെ രീതി. സേവന നിർവഹണത്തിൽ സേവകന്മാർ ശത്രുതയും മത്സരവും ഉണ്ടായേക്കാം, പക്ഷെ വൈകുണ്ഠ ലോകങ്ങളിൽ ഒരു വൃത്തിന്റെ സേവനത്തെ മറ്റൊരു വൃത്തിനെ അഭിനന്ദിക്കുന്നു, വിമർശിക്കുന്നില്ല. ഇതാണ് വൈകുണ്ഠത്തിലെ മത്സരം. അവിടെ വൃത്യന്മാർക്കിടയിൽ ശത്രുതയില്ല. ഓരോരുത്തരും അവരവരുടെ കഴിവിനനുസരിച്ച് ഭഗവത് സേവനം ചെയ്യാൻ അനുവദിക്കുകയും അന്യരുടെ സേവനങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്യണം. ഈ വിധത്തിലാണ് വൈകുണ്ഠത്തിലെ പ്രവർത്തനങ്ങൾ. എല്ലാവരും ദാസന്മാരാകിയാൽ ഒരേ തലത്തിലാണ് എല്ലാവരും അവരവരുടെ കഴിവിനനുസരിച്ച് സേവനമനുഷ്ഠിക്കുവാൻ അനുവദിക്കപ്പെടുകയും ചെയ്യുന്നു. അതാണ് നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയാതെ അവരുടെ നല്ല കാര്യങ്ങളെ ഉയർത്തി പറയണമെന്നാണ് പ്രഭുപാദരും. അതിനെ അഭിനന്ദിക്കണം. നമ്മുടെ ആ സേവനങ്ങളിൽ നമ്മൾ സ്വയം അഹങ്കരിക്കുകയും ചെയ്തു, ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞു അല്ലെ. മറ്റുള്ളവർ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല, അവരെന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തു അതിനെ കുറിച്ചിട്ട് ഉയർത്തി പറയണം. അതാണ്
വൈകുണ്ഠത്തിലെ മത്സരം എന്ന് പറയുന്നു. അവിടെ വൈകുണ്ഠത്തില് ശത്രുതയില്ല. കൃഷ്ണാഭവത്തിലും അങ്ങനെ പ്രഭാതിൽ പറയുന്ന ശത്രുത പാടില്ല. നമ്മള് മറ്റുള്ളവരുടെ നല്ല കാര്യങ്ങളൊക്കെ അഭിനന്ദിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും വേണം. അതുപോലെ തന്നെ നമ്മുടെ ആ കഴിവിൽ നമ്മൾ അഹങ്കരിക്കരുത്, നമ്മുടെ ആ സേവനത്തിൽ നമ്മൾ അഹങ്കരിക്കുകയും ചെയ്യരുത് എന്ന് പറഞ്ഞു. ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിലിരുന്ന് അവരവരുടെ മനോഭാവത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ പ്രചോദനം നൽകുന്നു. ഭഗവാൻ ഭക്തർക്കും അഭക്തർക്കും വ്യത്യസ്ത രീതികളുടെ പ്രേരണകളാണ്. അഭക്തർ ഭഗവാന്റെ പ്രാമാണികത ചോദ്യം ചെയ്യുന്നവരാണ്. അതിനാൽ അവിടുന്ന് അവർക്ക് ജന്മങ്ങൾ തോറും അദ്ദേഹത്തെ വിസ്മരിച്ച് പ്രകൃതിയുടെ നിയമങ്ങളാൽ ശിക്ഷിക്കപ്പെടുവാൻ ഇടയാകുന്ന വിധത്തിൽ പ്രവർത്തിക്കുവാനുള്ള പ്രചോദനം നൽകുന്നു. പക്ഷെ വളരെ ആത്മാർത്ഥതയോടെ ഭഗവാന്റെ സേവനങ്ങൾ മുഴുകുന്ന ആഗ്രഹിക്കുന്ന ഭക്തർക്ക് അദ്ദേഹം അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ വ്യത്യസ്ത തരത്തിലുള്ള പ്രേരണ നൽകുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഭഗവാൻ ഓരോരോ ആൾക്കാരുടെയും കഴിവുകൾക്ക് ആഗ്രഹങ്ങൾക്കനുസരിച്ച് അതിനുള്ള അതൊക്കെ അനുവദിച്ച് നൽകുന്നു. ഭഗവാനെ മറന്ന് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്താണ് അങ്ങനെയുള്ള ആ ശരീരങ്ങൾ നൽകുന്നു. പിന്നീട് ജന്മങ്ങൾക്ക് തോറും ഭഗവാനെ മറന്ന് ജീവിക്കുവാനായിട്ടുള്ള അവസരങ്ങൾ നൽകുന്നു. എന്നാൽ ആരാണോ ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെട്ട് എപ്പോഴും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനും ഭഗവാനെ ഓർക്കാനും ആഗ്രഹിക്കുന്നത് അവർക്ക് അതിനുള്ള സാഹചര്യങ്ങളും ഭഗവാൻ നൽകും. അല്ലെ? ഭഗവാൻ എന്താ പറയാ, പല ആൾക്കാരും പറയുന്നത് നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ അല്ലെ, അവര് ഭഗവാനെ മറന്ന് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ ഭഗവാൻ അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളും നൽകുന്നു. എന്നാൽ ആരാണോ ഭഗവാന്റെ സേവനങ്ങൾ കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവർക്ക് അതിനുള്ള സാഹചര്യങ്ങളും ഒക്കെ നൽകുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു, പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. എല്ലാവരും വാസ്തവത്തിൽ വൃത്തരാണ്, ശത്രുക്കളോ മിത്രങ്ങളോ അല്ല. ഓരോ ജീവസത്തെയും വിവിധ ഭഗവത് നിർദ്ദേശങ്ങൾക്ക് കീഴിൽ പ്രവർത്തിക്കുകയും അയാളുടെ മനോഭാവത്തിനനുസരിച്ച് അദ്ദേഹത്താൽ നയിക്കപ്പെടുകയും ചെയ്തു. അതാണ് എല്ലാവർക്കും ഭഗവാനെ മനസ്സിലാക്കുവാനുള്ള ബുദ്ധിയോഗം ഭഗവാൻ നൽകുന്നു. ഭഗവാനെ മനസ്സിലാക്കുകയും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാനായിട്ടുള്ള ആ ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്നു. പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, എപ്പോഴും ശത്രുമിത്ര ഭാവങ്ങളിൽ ചിന്തിച്ചിരിക്കുന്നവർക്ക് സ്വന്തം ഉള്ളിലുള്ള പരമാത്മാവിനെ മനസ്സിലാക്കാൻ കഴിയില്ല. അവരെക്കുറിച്ച് എന്തിന് ഉത്കൃഷ്ടരും വൈദിക സാഹിത്യങ്ങൾ നിപുണരായ ബ്രഹ്മാവിനെ പോലുള്ള വ്യക്തികൾക്ക് പോലും ചിലപ്പോൾ ഭക്തിയുത സേവന തത്വങ്ങൾ പിന്തുടരുന്നതിൽ സംഭ്രമിക്കാറുണ്ട്. അതേ സാഹചര്യം സൃഷ്ടിക്കുന്ന പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ തന്നെ നിങ്ങൾ ശത്രുക്കൾ എന്ന് വിളിക്കുന്നവരുടെ പക്ഷം ചേരാനുള്ള ബുദ്ധി എനിക്ക് നൽകി. അത് വ്യക്തമായിട്ട് പറയുന്നു. എന്താണ്? നിങ്ങളിപ്പം ശത്രുവാണ്, ഹിരണ്യകശിപുവിന്റെ ശത്രുവാണ്, അസുരകുലത്തിന്റെ ശത്രുവാണെന്ന് പറയുന്ന വിഷ്ണു തന്നെയാണ് എനിക്ക് ഈ ബുദ്ധിയോഗം നൽകിയിട്ടുള്ളത്, എനിക്ക് ഈ ബുദ്ധി നൽകിയിട്ടുള്ളത് എന്ന് പറയുന്നു. പ്രഹ്ലാദ് മഹാരാജ് തുറന്നു സംബന്ധിച്ചു, എന്റെ പ്രിയപ്പെട്ട ഗുരുക്കന്മാരെ, വിഷ്ണു ഭഗവാൻ നിങ്ങളുടെ ശത്രുവാണെന്ന് നിങ്ങൾ തെറ്റായി ചിന്തിക്കുന്നു. പക്ഷേ അദ്ദേഹം എന്നോട് പ്രിയമുള്ളവനാകിയാൽ അദ്ദേഹം എല്ലാവരുടെയും സുഹൃത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ നിങ്ങളുടെ ശത്രുവിന്റെ പക്ഷം ചേരുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. പക്ഷെ അദ്ദേഹം എനിക്ക് വലിയൊരു അനുഗ്രഹം നൽകിയിരിക്കുകയാണ്. നിങ്ങള് ശത്രു എന്ന് പറയുന്ന അതേ വിഷ്ണു ഭഗവാൻ തന്നെയാണ് എനിക്ക് ഈ ബുദ്ധി നൽകിയിരിക്കുന്നത്. നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ശത്രുവിന്റെ അസുരന്മാര് പറയുന്ന ഗുരുക്കന്മാരെന്ന് ചണ്ടാമർക്ക് പറയുന്നത് നിങ്ങൾ ഞങ്ങളുടെ ശത്രുവിന്റെ പക്ഷത്ത് ചേർന്നിരിക്കുകയാണെന്ന് പ്രഹ്ലാദനെ കുറ്റപ്പെടുത്തുന്നു. എന്നാൽ പ്രഹ്ലാദൻ പറയുന്നു, എന്നാൽ ശരിയായ സുഹൃത്തിനെയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. അല്ലെ? ഭഗവാനാണ് എല്ലാവരുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയും. അല്ലെ? അപ്പൊ ആ ഒരു ഭഗവാനെയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഭഗവാനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ ഞാൻ ശത്രുവിനെ കുറിച്ചല്ല പറയുന്നത്. നിങ്ങളുടെ ബുദ്ധി മലിനപ്പെട്ടതുകൊണ്ട്, നിങ്ങളുടെ ബുദ്ധി മായയാൽ അപഹരിക്കപ്പെട്ടതുകൊണ്ട് അല്ലെ ആണ് ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നത് എന്നാണ് പറയുന്നത്.
പക്ഷെ ഭഗവാൻ എനിക്ക് വലിയൊരു അനുഗ്രഹമാണ് നൽകിയിരിക്കുന്നത് എന്നാണ് പ്രഹ്ലാദ് മഹാരാജ് പറയുന്നത്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് പിന്നീട് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, മഹാരാജ് കി ജയ്. ഗൗര പ്രേമാനന്ദേ ഹരേ കൃഷ്ണ.